എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വ്ളോഗിലേക്ക് അതിഗംഭീരമായ സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ നമ്മൾ സ്വന്തമായ ഒരു വണ്ടി വാങ്ങിയിരിക്കുന്നു ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടി. കുറെ പേര് കമന്റ് ഇട്ട് പറഞ്ഞു ഓൾറെഡി വണ്ടി ഏതാണ്, മോഡൽ ഏതാണ്. അതെ, അപ്പൊ ഹുണ്ടായി ആക്സെന്റ് ആണ് നമ്മൾ വാങ്ങിയിരിക്കുന്ന വണ്ടി. നാട്ടില് വെർണാന്നും പറഞ്ഞത്. അപ്പൊ എന്തായാലും ഭയങ്കര ഹാപ്പി. ബ്ലൂ കളർ റെഡ്. ഓക്കെ, അപ്പോൾ ഇത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ഡേ ആണ്. അപ്പോൾ നമ്മൾ വണ്ടി വാങ്ങിച്ച സന്തോഷം നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. കഴിഞ്ഞ വ്ളോഗിൽ അത് കാണിക്കാതിരുന്നത് ഈ വണ്ടി വാങ്ങുന്നതിന്റെ സ്റ്റോറി നിങ്ങൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. കാര്യം കൂടി ഉണ്ട്, കണ്ടന്റിന് നല്ല ക്ഷാമമുണ്ട്. അപ്പൊ അത് പാർട്ട് 2 ആക്കി എടുത്തതിന് പിന്നെ കണ്ടന്റ് ആയല്ലോ. ഇവിടുത്തെ അലമ്പാക്കും. അതിനു മുമ്പ് എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് അത് ഗംഭീരമായ സ്വാഗതം. സ്വാഗതം സുസ്വാഗതം. അതാണ് അപ്പൊ നമ്മുടെ കാർ വാഷ് ഒക്കെ കഴിഞ്ഞ് കാറ് കുട്ടപ്പനായി കിട്ടിയിട്ടുണ്ട്. യെസ്, ഇത് എന്നും ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുന്നു വിചാരിക്കണം. അപ്പോൾ ഇതിലേക്ക് എത്തുന്നതിനൊരു ചെറിയൊരു കഥയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആക്ച്വലി യു എയിൽ വന്നിട്ട് ഇപ്പോൾ 5 വർഷത്തിന്റെ അടുത്തായി. ഇതുവരെ കാറ് വാങ്ങണം എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. 4 വർഷം ആയി നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്. 4 വർഷവും അതിന്റെ ചെവിയുടെ ഇതിന്റെ ഉള്ളിൽ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കലായിരുന്നു എന്റെ പണി. അച്ഛട്ടാ കാർ ഓടിക്കി, കാർ വാങ്ങി. ഗൈസ്, അപ്പൊ നമ്മള് എന്താ പറയാ, ദുബായിലൂടെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നപ്പോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് ഞാൻ ബൈക്ക് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് കാറിന്റെ ഒരു ഉപയോഗം വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ യു എയിലേക്ക് വന്നതിന് ശേഷം എന്റെ ഓഫീസൊക്കെ തൊട്ടടുത്തായിരുന്നു ഞാൻ താമസിക്കുന്നതിന്റെ. ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അപ്പോഴും കാർ യൂസ് ചെയ്തിട്ടില്ല. അബുദാബിയിലായിരുന്നപ്പോ അബുദാബിയിലത്തെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ഞാൻ നടന്നു പോയിട്ടുണ്ട്. മുസഫ ഒഴിച്ച് ബാക്കി എല്ലാം നടന്നിട്ടുണ്ട്. യു എയിലത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഒരു 99% നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ് ആയി പിന്നെ അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ. അതെ, അവരെ നമ്മളൊരു 99% ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ പറയൂ കേട്ടോ. അല്ലേടാ, ബുദ്ധിമുട്ടിച്ചിട്ടില്ലേ? അബുദാബി ബോർഡ് കാണുന്നുണ്ടോ? ട്രാക്ക് എടുക്കണേ. ദുബായിലേക്ക് വന്നപ്പോ എനിക്കൊരു ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. കമ്പനിയിൽ നിന്ന് പിക്ക് ചെയ്യും, അല്ല വീട്ടിൽ നിന്ന് പിക്ക് ചെയ്യും, കമ്പനിയിൽ ഡ്രോപ്പ് ചെയ്യും, കമ്പനിയിൽ നിന്ന് പിക്ക് ചെയ്യും, വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യും. യെസ്. അപ്പോൾ അത് കാരണം അപ്പോഴും നമുക്ക് ഒരു ആവശ്യവും വന്നിട്ടില്ല വണ്ടി എടുക്കണതിന്റെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കോവിഡിന്റെ ഒക്കെ ടൈം വന്നപ്പോൾ നമ്മുടെ കമ്പനി ട്രാൻസ്പോർട്ടേഷൻ സ്റ്റോപ്പ് ചെയ്തു. നന്നായി, എനിക്ക് സന്തോഷമായി. അപ്പൊ പിന്നെ വേറെ വഴിയില്ലാണ്ടായി. ചെറുതിലേ വണ്ടിയുടെ ഉള്ളിൽ കിടന്നു. പപ്പയ്ക്ക് വണ്ടിയുടെ ബിസിനസ് സെക്കൻഡ് സെയിലൊക്കെയാണ്. പിന്നെ പപ്പയ്ക്ക് ഒരു പ്രൊമോഷൻ ഒക്കെ. ആർക്കെങ്കിലും സെക്കൻഡ് സെയിൽ വണ്ടി ആവശ്യമുണ്ടെങ്കിൽ കളപ്പറമ്പൻ ബിന്നിയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വളരെ സത്യസന്ധനായ ഒരു മനുഷ്യനാണ്. ഇനി എങ്ങനെയാണ്, നേരെ തന്നെ എക്സിറ്റ് എടുക്കണോ? അത് വണ്ടിയുടെ ഗുണമായിരിക്കും. പിന്നെ അല്ല, ഞാൻ അനീസനോട് പറഞ്ഞായിരുന്നു ഇത് കല്യാണം കഴിഞ്ഞിട്ട് അനീസന് വണ്ടിയുടെ ഒരു താല്പര്യമേ ഇല്ല. ഞാൻ കല്യാണം കഴിഞ്ഞ അന്ന് മുതലേ, കല്യാണം ഉറപ്പിച്ച അന്ന് മുതലേ പപ്പ ചോദിച്ചു വണ്ടി ട്രാവലർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് മാട്രിമോണിയിൽ ഇട്ടണേ. ട്രാവലർ മറ്റേ ട്രാവലർ അല്ലാട്ടോ, ട്രാവൽ ചെയ്യാൻ ആഗ്രഹമുള്ള അങ്ങനെ പറഞ്ഞിട്ട് ഇട്ടായിരുന്നു. അപ്പൊ പപ്പ വണ്ടിയൊക്കെ ഓടിക്കും എന്നുള്ള രീതി ചോദിച്ചപ്പോ പറയണേ വണ്ടി ഓടിക്കില്ലെന്ന്. അപ്പൊ പപ്പ വണ്ടി ഓടിക്കില്ല, നമുക്ക് ഒഴിവാക്കിയാലോ, കല്യാണം വേണ്ടെന്ന് വെച്ചാലോ. പപ്പയും എന്റെ മനസ്സിൽ ഞാൻ രക്ഷപ്പെട്ടേനെ. അതെ, ഞങ്ങളും വേറെ ഒരു വഴിയില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നതുകൊണ്ടാണ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചതും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതും. പിന്നെ നമ്മൾ വണ്ടി
വാങ്ങിക്കുന്നത്. അപ്പോൾ വണ്ടി വാങ്ങിച്ച് നമ്മൾ ഓടിച്ചു തുടങ്ങിയപ്പോൾ ഭയങ്കര ഹാപ്പിയായി. എന്താ പറയുക, ഒരു പ്രത്യേക ഫീലാണ്. എല്ലാവർക്കും അറിയാൻ പറ്റിയിരിക്കും, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുള്ള എല്ലാവർക്കും ഭയങ്കര ഒരു സ്വപ്നമായിരിക്കും കാറ് വാങ്ങിക്കുക, കാർ ഡ്രൈവ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെയും ഒരു സ്വപ്നമായിരുന്നു, കുറേ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം. അപ്പോൾ ഇത് ഒറ്റയടിക്ക് വാങ്ങിച്ചതല്ല കേട്ടോ. ഇതിനുവേണ്ടി നമ്മൾ പൈസ എല്ലാ മാസം ഇങ്ങനെ മാറ്റി മാറ്റി വയ്ക്കും. ശമ്പളത്തിൽ നിന്ന് 1000 ദിർഹംസ് 1200 ദിർഹംസ് എന്നൊക്കെ മിച്ചം വെച്ച് ഒരു 6 മാസമായിട്ട് സേവ് ചെയ്തിട്ടാണ് ഈ ഒരു വണ്ടിക്ക് വേണ്ടി നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അല്ലാണ്ട് യൂട്യൂബ് പൈസ കൊണ്ട് വാങ്ങിച്ചല്ല അല്ലേ? ഗൈസ്, അപ്പൊ നമ്മൾ ദുബായിലത്തെ ഷെയ്ഖ് സായിദ് റോഡിലൂടെ പോകുന്നത്. ഭീകരമായ ഹാപ്പി. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇതിലൂടെ ഡ്രൈവ് ചെയ്യുന്നത്, പക്ഷെ ദൈവാനുഗ്രഹം ഡ്രൈവ് ചെയ്തു ഗൈസ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. ദുബായിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫീലാണ്. ഇത്ര നാളും കാറിന്റെ വലത് ഭാഗത്ത് ഇരുന്ന് മാത്രമേ ഞാൻ യാത്ര ചെയ്തിട്ടുള്ളൂ. ഇടത് ഭാഗത്ത് മാറിയപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം ഗൈസ്. എന്താ പറയാ, ഹാപ്പി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് വാങ്ങിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വണ്ടി വാങ്ങിക്കാൻ പറ്റിയത്. ഇനി വണ്ടിയുടെ കുറച്ച് വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടു, ഓക്കെ, ഇഷ്ടപ്പെട്ടായിരിക്കും അല്ലേ? പുതിയ വണ്ടി പോലെ കേട്ടോ, പഴയ വണ്ടിയില്ലേ? ആ, സെക്കൻഡ് ഹാൻഡ്. അത് എടുത്ത് പറയണ്ടായിരുന്നു. അല്ല, ഞങ്ങൾക്ക് പക്ഷെ പുതിയതുപോലെ അതല്ല, പുതിയതല്ല, സെക്കൻഡ് ഹാൻഡാ. പക്ഷെ നമുക്ക് പുതിയതാ. അതെ. അപ്പൊ നമ്മുടെ വണ്ടിയുടെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നത്. ഭീകരമായ സംഭവങ്ങളൊന്നുമില്ല, ചെറിയൊരു സന്തോഷത്തിന്റെ ഭാഗമാകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. എന്നെ സംബന്ധിച്ച് വലിയൊരു സന്തോഷത്തിന്റെ ഭാഗമാകുക എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വണ്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊന്നും പറയാനായിട്ട് എനിക്ക് അറിയില്ല. അത് കാരണം തന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇത് 4 സിലിണ്ടറാണ്, 6 സിലിണ്ടറാണ്. ഇത് 120 RPM ആണ്. ഷറഫ് ബാക്കിൽ നിന്ന് ചിരിക്കുകയാണ്, ഇതൊക്കെ തള്ളണമെന്ന് അറിയാം, ഇതൊന്നും എനിക്ക് അറിയില്ല. അപ്പൊ ഷറഫും രുചിയാണ് ഇതൊക്കെ നോക്കി എല്ലാം സെറ്റാക്കി തന്നപ്പോ ഭയങ്കര രാകേഷും ഉണ്ടായിരുന്നു. അവൻ ഇടയ്ക്കേ വരാറുള്ളൂ, അത് വേറെ കാര്യം. പോട്ടെ. അപ്പൊ എന്തോ ഭയങ്കര ഹാപ്പി. ഓടിക്കുമ്പോൾ ഒരു കംഫർട്ട് ഉണ്ട്, സന്തോഷമുണ്ട്. അപ്പൊ ഇനി നിങ്ങൾ കാണാൻ പോകുമ്പോൾ നമ്മൾ വണ്ടിയിൽ യാത്രയും ട്രാവലും ബാക്കി സംഭവങ്ങളൊക്കെ ചെയ്യുന്ന വീഡിയോസ് ആയിരിക്കും. ചാലഞ്ചസ് ഒക്കെ ഒന്ന് മാറ്റി പിടിക്കാം. അതെ, 24 മണിക്കൂർ കാറിന്റെ ഉള്ളിൽ ഉറങ്ങാം. വേണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ചെറിയൊരു വ്ളോഗാണ്. വണ്ടീനെ നിങ്ങൾക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, നമ്മുടെ ഫാമിലിയിലെ പുതിയൊരു മെമ്പറിനെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുക എന്നുള്ള ആവേശത്തോടും സന്തോഷത്തോടും കൂടി ഈ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എന്താ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്താണ് ഇനിയൊന്നും പറയാത്തത്? അപ്പൊ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ ബൈ. അപ്പൊ ബ്ലോഗ് എന്റെ ഇണക്കാൻ മുമ്പ് ഇതുവരെ നിങ്ങൾ കാണാത്ത അല്ലെങ്കിൽ അതിചേട്ടൻ കാണാത്ത വേറെ റൈറ്റ് ആയിട്ട് ഞാൻ നിൽക്കണ കാണിക്ക്. നീ ആരാ, മജീഷ്യനാണ്? അതെ, കാണിക്ക്. എന്ത് കാണിക്ക്? ഞാൻ വണ്ടി ഓടിക്കാൻ പോവാ. ഇവിടെ UAE ഹോൺ എന്ന് പറഞ്ഞാൽ തെറിയാന്നൊക്കെ പറയണു. ഞാനിപ്പോ 2 തെറി വിളിച്ചു. അപ്പൊ സ്റ്റാർട്ട് ചെയ്യല്ലേ? എന്റെ ക്ലച്ചും ഗിയറൊക്കെ അവിടെ എടുക്കട്ടെ. എടുക്കും. പി പി പോ ചേട്ടാ.